കുറച്ച് കാര്യങ്ങൾക്കാണ് പറയുന്നു. വിവാഹവും വിശുദ്ധ കുർബാനയും ഇവിടെ പരിണാമം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ശ്രദ്ധിക്കുക. അതിനാൽ വിവാഹം കഴിയുമ്പോൾ വിശുദ്ധ കുർബാന സമയത്ത് പുറത്തുപോയി കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്ന പ്രവണത ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വരന്റെയും വധുവിൻ്റെയും ഭാഗത്തു നിന്ന് ഓരോ സാക്ഷികൾ മുന്നോട്ട് കടന്നു നിൽക്കുക. തിരുക്കർമ്മങ്ങളുടെ മുഴുവൻ സമയത്തും സാക്ഷികൾ ദേവാലയത്തിൽ ഉണ്ടായിരിക്കണം, അവർ തന്നെയായിരിക്കണം രജിസ്റ്ററിൽ ഒപ്പിടേണ്ടതും. ദേവാലയത്തിൽ വെച്ച് മൊബൈൽ ഫോണുകളും ചെരുപ്പുകളും ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വിവാഹത്തിൻ്റെ പ്രസംഗശേഷം ഇടവകയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സ്വീകരിക്കുന്ന സ്തോത്ര കാഴ്ചയിൽ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുവാൻ ശ്രദ്ധിക്കുക. പള്ളി കോമ്പൗണ്ടിനുള്ളിൽ ആഘോഷങ്ങളോടനുബന്ധിച്ച് മദ്യം കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വാഹനങ്ങളുമായി കോമ്പൗണ്ടിന് പുറത്തു പോകണമെന്ന് സ്നേഹപൂർവം ഈ അവസരത്തിൽ അറിയിക്കുന്നു. വീഡിയോ ഫോട്ടോഗ്രാഫേഴ്സ് തിരുക്കർമ്മങ്ങൾക്ക് തടസ്സം വരാത്ത രീതിയിൽ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ ശ്രദ്ധിക്കുക. ഉദാസ പരിക്രമങ്ങൾക്കിടയിൽ അവരുടെ ഇടപെടലുകൾ അധികമായി ഉണ്ടായിക്കൂടാ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വധുവിനെ സഹായിക്കാനായി വിവാഹിതയും പക്വതയുമായി ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരിക്കണം. സ്ത്രീകളും പുരുഷന്മാരും രണ്ട് വശങ്ങളിലായി നിൽക്കുവാൻ ശ്രദ്ധിക്കുക, ഇടകലർന്ന് നിൽക്കരുത്. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ദേവാലയത്തിൽ നിന്ന് സംസാരിക്കാതിരിക്കാൻ പരിശ്രമിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് വിശുദ്ധ കുർബാനയിൽ വിവാഹമെന്ന തിരുക്കർമ്മത്തിൽ പങ്കെടുക്കാം. Thank you.
സർവേശ്വരായ
പ്രസംഗമാർക്ക് വിധേയരായിരിക്കുകയും വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റങ്ങളുടെ വിശ്വാസത്തേക്ക് അനയിക്കുവാൻ ഭാര്യമാർക്ക് കഴിയും. അവരുടെ നിങ്ങളുടെ ആദരപൂർവ്വവും നിഷ്കളങ്കമായ പെരുമാറ്റം കാണുന്നത് മൂലമാണ് ഇത് സാധ്യമാവുക. ബാഹ്യ മുടികളായ പിന്നെ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവും ആത്മാവാകുന്ന അനുശ്രജ്ഞാണ് യാതൊരു വ്യക്തിത്വമാണ് ദൈവത്തിൽ പ്രത്യാശിച്ചിരുന്ന വിശ്വസികൾ മുമ്പ് ഇപ്രകാരം തങ്ങളെ തന്നെ അലങ്കരിക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരാകുകയും ചെയ്തിട്ടുണ്ട്. സാറ അബ്രഹത്തെ നാഥ എന്ന് വിളിച്ചത് അനുസരിച്ചിരുന്നുവല്ലോ. നന്മ ചെയ്യുകയും ഒന്നിനെയും ഭയപ്രാകുകയും ചെയ്താൽ നിങ്ങളുടെ അവിടെ മക്കളാകും. ഇങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങൾ വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാർക്ക് ജീവിക്കുകയും സ്ത്രീ ബലഹീന പാത്രമാണെങ്കിലും ജീവത്തായുള്ള കൃപയ്ക്ക് തുല്യ അവകാശം നിങ്ങൾ ബഹുമാനം കാണിക്കുകയും ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടായിരിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ,
ഇന്നേ ദിവസം വിശുദ്ധ വിവാഹമെന്ന കുദാശയിലൂടെ തിരുസഭയിൽ ഒരു പുതിയ കുടുംബം കൂടി രൂപപ്പെടുന്നു. പോളിൻ്റെയും കൊച്ചു ത്രേസ്യായുടെയും കുടുംബം. ആ കുടുംബത്തിന് ആശംസകളും പ്രാർത്ഥനകളും നേരുക, അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്ന് നാം ഓരോരുത്തരും ഇവരോടൊപ്പം ഈ ദേവാലയത്തിലായിരിക്കുന്നത്. ഏറ്റവും മാതൃകാപരമായ കുടുംബം എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നസ്രത്തിലെ കുടുംബം തന്നെയാണ്. തിരുക്കുടുംബം എന്ന് നാമൊക്കെ വിശേഷിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയും വിശുദ്ധ യോസേ പിതാവും അവരുടെ തിരുക്കുമാരും ഒക്കെ അടങ്ങുന്ന കുടുംബം, ഏറ്റവും മാതൃകാപരമായ കുടുംബം. ആ കുടുംബമാണ് ഓരോ ക്രൈസ്തവ കുടുംബത്തിൻ്റെയും ലക്ഷ്യം. കാരണം ആ കുടുംബത്തിൻ്റെ രീതിയിൽ വളരുക, ഉയർച്ചയിലേക്ക് കടന്നു വരിക, ദൈവവുമായുള്ള ബന്ധം ആ കുടുംബത്തിലേതുപോലെ സ്ഥാപിക്കുക, ഇതൊക്കെയാണ് ഓരോ ക്രൈസ്തവ കുടുംബത്തിൻ്റെയും ലക്ഷ്യവും. അതായത് നമുക്കറിയാം ആ കുടുംബത്തെ തിരുക്കുടുംബം എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ആ കുടുംബത്തെ പ്രത്യേകമായ ഒരു കുടുംബമാക്കുന്നത് എന്താണ്? നമ്മുടെയൊക്കെ കുടുംബങ്ങളെ കുറിച്ച് ആരും തിരുക്കുടുംബങ്ങൾ എന്ന് പറയാറില്ല. എന്തായിരിക്കാം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് നസ്രത്തിലെ കുടുംബത്തെ വ്യത്യസ്തമാക്കി മാറ്റിയ കാര്യം? ഓരോ അംഗത്തെയും നമുക്ക് എടുത്തുനിന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ദൈവത്തിന്റെ ഇഷ്ടത്തിന് ഒന്നാം സ്ഥാനം നൽകി എന്നതാണ് ഒരു സാധാരണ കുടുംബത്തെ തിരുക്കുടുംബമായി ഉയർത്തുവാനുള്ള കാരണം. അതായത് വിശുദ്ധ യോസേഫിന്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ദൈവത്തിന്റെ ഇഷ്ടം ദൈവദൂതനിലൂടെ യോസേഫിനെ അറിയിക്കുമ്പോൾ ഒരു വാക്കുപോലും മറുത്തു പറയാതെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച ഒരു പിതാവിനെ ആ കുടുംബത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്രകാരമായിരുന്നു ആ വിശുദ്ധന്റെ ജീവിതം. ദൈവദൂതൻ വന്ന് അവനോട് പറയുന്നു, നീ ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക. ഒരക്ഷരം പോലും മറുത്തു പറഞ്ഞില്ല, ദൈവത്തിന്റെ ഇഷ്ടം അതാണെന്ന് മനസ്സിലാക്കി അത് തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. ഹെറോദേസിന്റെ മരണശേഷം ശിശുവിനെ അമ്മയെയും കൂടി തിരികെ നീ വന്ന സ്ഥലത്തേക്ക് തന്നെ നീ തിരികെ പോവുക എന്ന് പറയുമ്പോൾ അവിടെയും പരാതികളൊന്നും പറഞ്ഞില്ല, പരിഭവം ഒന്നും കാണിച്ചില്ല. ദൈവത്തിന്റെ ഇഷ്ടം അതാണെന്ന് മനസ്സിലാക്കി അത് തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. ഇപ്രകാരമുള്ള ഒരു കുടുംബനാഥൻ, വിശുദ്ധ യോസേഫിനെ മാതൃകയാക്കിയ കുടുംബനാഥൻ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. കാരണം ഒരു കുടുംബത്തിലെ എല്ലാവരും കൂടി ഒന്നു ചേർന്നാണ് ആ കുടുംബത്തെ തിരുക്കുടുംബമാക്കി മാറ്റേണ്ടത്. അപ്പന്റെ മാത്രമോ അമ്മയുടെ മാത്രമോ മക്കളുടെ മാത്രമോ പരിശ്രമം കൊണ്ട് ഒരിക്കലും ഒരു കുടുംബം തിരുക്കുടുംബമായി മാറത്തില്ല, മറിച്ച് കുടുംബത്തിലെ മാതാപിതാക്കളുടെയും മക്കളുടെയും ഏറ്റവും ഹൃദയംഗമമായ സ്നേഹം കൊണ്ട് നിറഞ്ഞ ആ ഒരു ബന്ധത്തിൽ നിന്നാണ് കുടുംബം തിരുക്കുടുംബമായി മാറുന്നത്. ആ കുടുംബത്തിലെ അമ്മയെ നമുക്കൊന്ന് നോക്കാം. ഇതാ കർത്താവിന്റെ ദാസി എന്ന് തന്റെ ജീവിതത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു കാഴ്ചപ്പാട് ദൈവത്തിന് മുൻപിൽ പറഞ്ഞുകൊണ്ട് അതായിരിക്കണം ഒരു മനുഷ്യ സ്ത്രീയുടെ ആഴമായ യഥാർത്ഥമായ സമഗ്രമായ മനോഭാവം എന്ന് പരിശുദ്ധ അമ്മ ജീവിതത്തിലൂടെ കാട്ടി തന്നു. ഇതാ കർത്താവിന്റെ ദാസി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒന്ന് രണ്ട് പേർ ഒരുമിച്ച് കൂടുമ്പോൾ പരസ്പരം നാം ഒക്കെ വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞു കൂട്ടാറുണ്ട്. ഒരുപക്ഷെ അതൊരുപക്ഷെ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുന്നതായിരിക്കാം, മറ്റുള്ളവരെ പരിഹസിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ വില കുറച്ച് കാണിക്കുന്നതായിരിക്കാം. എന്നാൽ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളിൽ പരിശുദ്ധാത്മയെ പോലെ മറ്റുള്ളവരിലേക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവിനെ നൽകുവാൻ നമ്മൾ എത്ര പേർക്ക് സാധിക്കാറുണ്ട്? എലീശാ പുണ്യവതിയെ സന്ദർശിക്കാൻ ചെന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് എലീശാ പുണ്യവതി പരിശുദ്ധാത്മാവിന്റെ നിറവിലേക്ക് കടന്നു വന്നു എന്ന വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ഒന്ന് ഓർക്കുക, നമ്മുടെ സാന്നിധ്യം കൊണ്ട് സംസാരം കൊണ്ട് എത്ര പേർക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവിനെ പകർന്നു നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവോളം നാം ഒത്തിരിയേറെ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു തിരുക്കുടുംബത്തിന്റെ അവസ്ഥയിലേക്ക്. മൂന്നാമതായി, തിരുക്കുമാരനെ നമുക്കറിയാം, അവന്റെ ജീവിതത്തിന്റെ ആകെ പ്രഘോഷണം ഗെത്സമയ തോട്ടത്തിൽ വെച്ചുള്ള പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാകും. പിതാവേ,
കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റി തരണമേ എന്നതിന് പറഞ്ഞതിന് ശേഷം അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു, എങ്കിലും എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം പോലെ നീ നിറവേറട്ടെ എന്ന്. നമ്മുടെ സാധാരണ പ്രാർത്ഥനകളിലൊക്കെ നാം പ്രാർത്ഥിക്കാറ് നമ്മുടെ ഇഷ്ടങ്ങളാണ്, ദൈവം എന്റെ ഇഷ്ടം ഇതാണ്, ഇതൊക്കെ നടത്തി തരണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. എന്നാൽ ദൈവപുത്രൻ പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് അപ്രകാരം മാത്രമായിരുന്നില്ല. എന്റെ ഇഷ്ടം പറഞ്ഞതിന് ശേഷം ദൈവത്തിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴടങ്ങുന്ന ഒരു മനോഭാവം, ഉയർച്ചയുടെ ഒരു മനോഭാവമാണത്. എന്റെ പ്രാർത്ഥന പൂർത്തിയാകണമെങ്കിൽ എന്റെ ഇഷ്ടം പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് എന്ന് ആരായാനുള്ള വിശാല മനസ്ഥതയും കൂടി നാം സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് പ്രാർത്ഥനയുടെ പൂർണ്ണത നമ്മൾ സ്വീകാര്യമായി തീരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഒരു വിശുദ്ധമായ പരിശുദ്ധമായ ഒരു കുടുംബ ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പോൾ കൊച്ചുത്രേസ്യ ഇവർ രണ്ടുപേരും ഇന്ന് വിശുദ്ധ കൂദാശിയിലൂടെ ഒരുമിച്ച് ചേരുമ്പോൾ ഏറ്റവും മനോഹരമായ ദൈവസന്നിധിയും ഏറ്റവും പ്രീതികരമായ ജീവിതം ദൈവത്തിന് മുൻപിൽ ജീവിക്കുവാൻ ജീവിതകാലത്തുടനീളം നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായവും എപ്പോഴും ഇവർക്ക് ആവശ്യമുണ്ട്. ഇന്ന് ഈ ദേവാലയത്തിൽ കൂടി വിവാഹം എന്ന ആഘോഷത്തിൽ മാത്രം പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിന്ന് കടന്നു പോകാതെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഇവർക്ക് വേണ്ടി ഇവരുടെ ജീവിതകാലത്തുടനീളം നൽകുവാനുള്ള ഒരു കടപ്പാടും ഉത്തരവാദിത്വവും നമ്മൾ ഓരോരുത്തരിലും ഉണ്ട് എന്ന വസ്തുത നാം മറക്കരുത്. അപ്രകാരം തന്നെ ഇവരോട് രണ്ടുപേരോടും പ്രത്യേകമായി പറയാനുള്ളത്, ഏറ്റവും വിശുദ്ധമായ കുടുംബം രൂപീകരിക്കുവാൻ വേണ്ടി ഈ വലിയ സമൂഹം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വിശുദ്ധമായ ജീവിതത്തിന് വേണ്ടി സ്വന്തമായ പരിശ്രമം, സ്വന്തമായ ഉത്തരവാദിത്വ നിർവഹണം, അതിൽ പൂർണ്ണമായും ദൈവാശ്രയ ബോധത്തിൽ വളരുവാൻ നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള കൃപയ്ക്കായി ഇന്നത്തെ വിശുദ്ധ ബലി നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് പോളിനെയും സുരേഷായെയും അവരുടെ കുടുംബ ജീവിതത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്നുള്ള പ്രാർത്ഥനകളിൽ സംബന്ധിക്കാം. നമ്മളെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ വിവാഹമെന്ന കൂതാശം ബന്ധുതരാകുന്നവർക്ക് വേണ്ടി കർത്താവേ ദമ്പതിമാരുടെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നിന്റെ മണവറ്റ സ്വാമിക്ക് വേണ്ടി സുജീവനർപ്പിച്ച സുജീവനമാണ് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാൻ ദൈവജനമാകാൻ സംരക്ഷണിക്കുന്ന മിഷിയായി നിന്റെ പ്രമാണങ്ങളനുസരിച്ച് മാതൃകാപരമായ കുടുംബ ജീവിതം നയിച്ച് സ്വർഗീയരിൽ പങ്കാളിയാകുവാൻ വിവാഹബന്ധത്തിന്റെ പരസ്പര വിശ്വസ്തയോടും ചാത്രശുദ്ധിയോടും കൂടി സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം നയിക്കുവാനായ നിന്റെ സ്വകാര്യത്തിന് ആശ്രയിച്ചും ദിവ്യ സാന്നിധ്യം അനുഭവിച്ചും പ്രാധാന്യത്തിനായി ജീവിക്കുവാൻ സമാധാനത്തിന്റെ അനുഗ്രഹത്തിന്റെയും ആലയങ്ങളുടെ ഊർജ്ജങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അധ്വാനമാർ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടി ആരംഭിക്കുന്ന കുടുംബജീവിതം വിജയകരമായി നയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ശാന്തിയും സമാധാനവും ഇവരിൽ നിറയ്ക്കുകയും അങ്ങയുടെ ദാസർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യകിരീടം നേടുവാൻ ഇവരെ അർഹരാക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹത്തിൽ ഇവരെ വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുകർമ്മത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ ഇവരെയും അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പ്രിയ സഹോദരനെ, ഈ വധുവരന്മാർ വിവാഹമെന്ന കൂതാശ വ്യക്തിതരാകാൻ പോകുന്നു. ഈ കൂതാശ യോഗ്യതയുടെ പരിക്രമം ചെയ്യുന്നതിന് പുരോഹിതൻ തനിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. നമുക്കെല്ലാവർക്കും ഭക്തിയോടും ശ്രദ്ധയോടും കൂടി മൗനമായി പ്രാർത്ഥിക്കാം. ആദിയിൽ പുരുഷന ജീവിത സഖിയെ നൽകിയ ദൈവമേ, അങ്ങയുടെ അനന്തപരമായ
Thank you.
സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏകമനസ്സോടെ ജീവിച്ചുകൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. സഹോദരി, നിങ്ങൾ തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാകട്ടെ. തിരുസഭയുടെ ശിരസായ മിശിഹ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗമികമായ സുസ്ഥിതിയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധിയുടെ മാർഗത്തിൽ നയിക്കുന്നതിനും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തെ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ. ഭക്തിയുടെ ശ്രദ്ധയോടും കൂടെ വിശ്വ രഹസ്യങ്ങളിൽ പങ്കുകൊള്ളട്ടെ. കർത്താവിൻ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. ജനം ദിവ്യ മോഹായിക്കും.